രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാധികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദ്കമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരികഥാദാമതായ നഗരകാമധാരിണേ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയ മുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ. അതായത് 26ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് എന്താണ് പരമദിവ്യോത്തമ പുരുഷന്റെ ശരീരാസ്തിത്വത്തിന് ബാഹ്യമായ ആവിഷ്കൃത രൂപഭാവത്തിന് വാസ്തവികത്വമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു പാതാളലോകം എന്താണ് പാദതലം തലാതലം എന്നുള്ളതൊക്കെ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലെ. ഹരേ കൃഷ്ണ. വിശ്വപ്രപഞ്ചത്തെ 14 ലോകങ്ങളായിട്ട് വിഭജിച്ചിരിക്കണു അല്ലെ. അതിൽ ബുർ ഭുവർ സ്വർ മഹർ ജന തപ സത്യ എന്നീ ലോകങ്ങൾ ഒന്നിനു മീതെ മറ്റൊന്നായിട്ട് ആരോഹണം സ്ഥിതി ചെയ്തിരിക്കുന്ന 7 ലോകങ്ങൾ. അപ്പൊ നമ്മളുടെ 14 ലോകങ്ങളാണ്. അതിൽ മിഡിലുള്ളതാണ് എന്തുള്ളത് നമ്മുടെ ഭൂർലോകം എന്ന് പറയുന്നത്. ഭൂർലോകത്തിന് മേലെയുള്ളതാണ് ഇത് ഭുവർലോകം, സ്വർഗലോകം, മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം. ഈ സത്യലോകം എന്ന് പറയുന്നതാണ് ബ്രഹ്മലോകം, ബ്രഹ്മാവിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് കേട്ടോ. അതിന് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയുന്നു. ഇനി ഈ ഭൂലോകത്തിന് താഴെയുള്ളതാണ് അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. ഏറ്റവും അവസാനത്തിലുള്ളതാണ് പാതാളം. നമ്മള് നരകം എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ പൊതുവെ വന്നിട്ട് ഈ പാതാളത്തിനാണ് നമ്മൾ പറയുക കേട്ടോ. അപ്പൊ 7 ലോകങ്ങൾ ഒന്നിന് താഴെ മറ്റൊന്നായി അവരോഹണ ക്രമത്തിൽ നിലകൊള്ളുന്നതാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി ഭക്തിമാർഗത്തിലുള്ളതാകയാൽ ഭഗവാന്റെ ശരീരവർണ്ണന പാതാരവേദങ്ങളിൽ തുടങ്ങണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ ഇതെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വരൂപത്തിന്റെ വർണ്ണനയാണ് കേട്ടോ. വിശ്വരൂപം എങ്ങനെയാണ്, ഭഗവാന്റെ ഓരോ ഭാഗങ്ങളിലും എന്താണ് ഉള്ളത് എന്നുള്ളതാണ് ഇനി വിസ്തരിച്ച് പറയാൻ പോവുകയാണ്. ഇപ്പൊ നമ്മൾ സൃഷ്ടിയിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഇങ്ങനെ 14 ലോകങ്ങളുണ്ട്. അപ്പൊ ആ 14 ലോകങ്ങളെ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ദേജാനുനി സുതലം വിശ്വമൂർത്തേർ ൂരുദ്വയം വിതലം ചാതലം ച മഹീതലം തജ്ജഗനം മഹീപതേ നഭസ്ഥലം നാഭീസരോ ഗൃണന്തി
ഹരേ കൃഷ്ണ. ദ്വേ 2 ജാനുനി ഇരു കാൽമുട്ടുകളിലും. സുതലം സുതലം എന്നു പേരായ ലോകങ്ങൾ. വിശ്വമൂർത്തി വിശ്വരൂപത്തിന്റെ ഊരുദ്വയം ഇരു തുടകളും. വിതലം വിതലം എന്നു പേരായ ലോകം. അതലം അതലം എന്നു പേരായ ഗ്രഹങ്ങൾ. മഹീതലം എന്നു പേരായ, ഇതെല്ലാം ഈ ഓരോ പാതാള ലോകങ്ങളുടെ പേരുകളാണ് കേട്ടോ. പേരായ ലോകങ്ങൾ. തത് അതിനെ സംബന്ധിച്ച്. ജഗനം അരക്കെട്ടുകൾ. മഹീപതേ അലയോ രാജാവേ. നവസ്ഥലം ശൂന്യാകാശം. നാഭി സരഹ പൊക്കിൾപാദം. ഗൃണന്തി അവർ അപ്രകാരം സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കൂ, വിവർത്തനം പറഞ്ഞിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ചില പ്രപാദിക്ക് ജയ്. സർവ്വവ്യാപിയായ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ കാൽമുട്ടുകൾ സുതലവും ഇരു തുടകൾ വിതലവും അതലവുമാകുന്നു. അരക്കെട്ടുകൾ മഹീതലവും അദ്ദേഹത്തിന്റെ നാഭിപാദം ശൂന്യാകാശവുമാകുന്നു. ശൂന്യാകാശം എന്ന് പറയുന്നത് എന്താണ്? ഭൂമിക്ക് ഉപരിയുള്ള അനന്തമായ ബഹിരാകാശം. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് എന്താ പറയുക, പാതാളം എന്ന് പറഞ്ഞത് എന്താ ആയിട്ടാണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. അത് നരകം. ഓക്കെ, ഭഗവാന്റെ ഏത് ഭാഗമായിട്ടാണ് പറഞ്ഞത്? ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ മുമ്പത്തെ ശ്ലോകം. പാതാളം എന്ന് പറയുന്നത് ഭഗവാന്റെ പാദല്ല, പാദത്തിന്റെ അടിഭാഗം ഉണ്ടല്ലോ നമ്മളുടെ കാലിന്റെ, അതായത് അതാണ് ഇത് പാതാളം എന്ന് പറയുന്നത്. അതിന്റെ മേൽഭാഗം എന്ന് പറയുന്നതാണ് എന്താ പറയുന്നത്? ഉള്ളംകാലിനല്ലേ മാതാജി? ഉള്ളംകാലിനല്ലേ പറയണേ? ഉള്ളംകാലൻ മാതാജി, കറക്റ്റ്. ഉള്ളംകാലം എന്ന് പറയില്ലേ? ഇതപ്പൊ ഇവിടെ പറയുന്നുണ്ടല്ലോ, അതില് ഇവിടെ അതലം വിതലം സുതലം തലാതലം മഹാതലം രസാതലം പാതാളല്ലേ. അതിന്റെ മേൽഭാഗമാണ്, അതായത് നമ്മുടെ പാദത്തിന്റെ മേൽഭാഗം ഉണ്ടല്ലോ, ആ മേൽഭാഗമാണ് എന്ന് പറയുന്നത് നമ്മളുടെ രസാതലം എന്ന് പറയുന്നത്. അതിന് മേലെയുള്ള നമ്മുടെ കണ്ണി എന്നൊക്കെ പറയില്ലേ, ആ ഭാഗമാണ് എന്ന് പറയുന്നത് മഹാതലം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ നമ്മുടെ മുട്ടിന് താഴെയുള്ള ഭാഗങ്ങള്, ആ ഭാഗമാണ് എന്തെന്ന് പറയുന്നത് തലാതലം എന്ന് പറയുന്നത്. അത് ഓർഡറിലാണ് പോവാട്ടോ, നിങ്ങൾ കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. ഇനി ബാക്കി ഇപ്പൊ അത് വരെയുള്ളത് പറഞ്ഞു. ഇനി മുട്ട് തൊട്ടുള്ളതാണ് നമ്മൾ മേലേക്ക് പറയേണ്ടത് ഭഗവാന്റെ. ഇപ്പൊ നമ്മൾ ധ്യാനിച്ചിട്ട് എവിടെ വരെ എത്തി? ഭഗവാന്റെ മുട്ടിന്റെ താഴെ വരയ്ക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ ഇനി അടുത്തത് ശ്രദ്ധിച്ചോളൂ. ഇവിടെ എന്താ പറയുന്നത്? സർവ്വവ്യാപിയായ ഭഗവാൻ വിശ്വരൂപത്തിൽ കാൽമുട്ടുകൾ സുതലമാണ്. അപ്പം ആ ഓർഡറിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഇപ്പുറത്ത് നോക്കിക്കോളൂ. ഇരു തുടകൾ വിതലവും, അത് ഓർഡറിലാണ് വരുന്നുണ്ടാവുക ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലെ. നോക്കൂ, ഇവിടെ സുതലം, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തുടകൾ എന്ന് പറയുന്നത് എന്താ പറഞ്ഞത്? വിതലമാണ് പറഞ്ഞത് അല്ലെ. അങ്ങനെ ഓർഡറിൽ വരും. ഇനി അടുത്തത് അതലം വരും. അതിനുശേഷമാണ് ഭൂർലോകം വരുന്നത്. മനസ്സിലാവുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇരു തുടകൾ വിതലമാണ്. വിതലവും അതലവും, അതായത് ഒന്ന് വിതലവും ഒന്ന് അതലവുമാണ്. ഇനി അരക്കെട്ടുകളോ മഹീതലം. ഇദ്ദേഹത്തിന്റെ ഇനി മഹീതലം കഴിയുന്നതോടുകൂടി എന്ത് കഴിഞ്ഞു? നമ്മുടെ പാതാള ലോകങ്ങൾ കഴിഞ്ഞു. പാതാളം കഴിഞ്ഞു. അപ്പൊ പാതാള ലോകത്തിൽ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? മഹീതലത്തിൽ നിന്നാണ്. പിന്നെ മഹീതലം, അത് കഴിഞ്ഞാൽ അതലം സുതലം, അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ പോകും അല്ലെ. അത് കഴിഞ്ഞ് ലാസ്റ്റ് രസാതലം, അത് കഴിഞ്ഞിട്ട് പാതാളം എന്നുള്ള ലെവലിലേക്ക് അത് പോകുന്നു. ഓക്കെ. ഇനി അദ്ദേഹത്തിന്റെ നാഭിപാദം, പൊക്കിൾ കുഴി എന്ന് പറയുന്ന ഭാഗമാണ് ശരിക്കും നമ്മുടെ ഭൂലോകം എന്ന് പറയുന്നത്. ഓക്കെ. അതിന് ഇവിടെ പൊക്കിൾ കുഴിയെ എന്തായിട്ടാണ് പറയുന്നത്? ശൂന്യാകാശം, അതായത് ഭൂമിയിലുള്ള നമ്മൾ ആകാശമായിട്ട് കാണുന്നുണ്ടല്ലോ, അനന്തമായ ബഹിരാകാശമാണ് ഇതെന്ന് പറയുന്നത്. നാഭി എന്ന് പറയുന്നത് ഭൂലോകത്തിന്റെ മെൻഷൻ ഇവിടെ നമ്മൾക്ക് കാണില്ല. ആ ഭാഗമാണ്, അതായത് ഈ വയറിന്റെ ഭാഗം ഉണ്ടല്ലോ, നാഭി ഇരിക്കുന്ന ഭാഗം, ആ ഭാഗമാണ് നമ്മളുടെ ഭഗവാന്റെ അല്ല ഭൂർലോകം എന്ന് പറയുന്നത്. ഭഗവാന്റെ ആ ഭാഗമാണ് നമ്മുടെ ഭൂർലോകം എന്ന് പറയുന്നത്, ഭൂമി എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ശ്ലോകം 28. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഭഗവതേ വാസുദേവായ. പുരസ്ഥലം ജ്യോതിരനീകമസ്യ ശിവാമകർവദനം വൈജനോസ്യ തപോപരാട്ടിം വിദുരാദിപുംസഃ സത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണഃ. ഉയർന്ന സ്ഥലം സ്ഥാനം. ജ്യോതിഹി അനീകം തേജോഗോളങ്ങളായ ഗ്രഹങ്ങൾ. അസ്യ അദ്ദേഹത്തിന്റെ ഗ്രീവ കഴുത്ത്.
മഹ തേജോ ഗോളങ്ങൾക്ക് ഉപരിയായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹസമുച്ചയം. വദനം വൈ കൃത്യമായിട്ട്. ജനക മഹർലോകത്തിന് ഉപരിയായ ലോകം. അസ്യ അദ്ദേഹത്തിന്റെ. തപക ജനലോകത്തിന് ഉപരിയായ ലോകം. വരാടിം നെറ്റി. വിദുഹു അറിയപ്പെടുന്നു. ആദി മൂലമായ. പുംസഹ വ്യക്തിത്വം. സത്യം സത്യലോകം. തു എന്നാൽ. ശീർഷാണി ശിരസ്. സഹസ്ര 1000 ശീർഷ്ണക ശിരസ്സുകളോട് കൂടിയ ഒരുവൻ. വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ മാറിടം സ്വർലോകം. അപ്പൊ നമ്മൾ വയറിന്റെ ഭാഗം കഴിഞ്ഞു അല്ലെ. അതിന് മേലേക്ക് വന്ന മാറിടം എന്താണ്? സ്വർഗലോകമാണ്. ഇനി കണ്ഠം മഹർലോകം, വദനം ജനലോകം, നെറ്റി തപോലോകമാകുന്നു. പരമോच्च സ്ഥാനത്തുള്ള ലോകമെന്ന് അറിയപ്പെടുന്ന സത്യലോകം ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശരീരത്തോട് കൂടിയവനും 1000 ശിരസ്സുകളോട് കൂടിയവനുമായ അദ്ദേഹത്തിന്റെ ശിരസ്സുമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്തെന്തൊക്കെയാ നോക്കൂ. മാരട് എന്ന് പറയുന്നത് സ്വർഗലോകമാണ് അല്ലെ. ഈ കണ്ഠം എന്ന് പറയുന്നത് മഹർലോകമാണ്. വദനം എന്ന് പറയുന്നത് എന്താണ്? മുഖം എന്ന് പറയുന്നത് ജനലോകമാണ്. നെറ്റി തപോലോകമാണ്. പിന്നെയുള്ളത് എന്താണ്? തലയാണ് അല്ലെ. ആ തല എന്ന് പറയുന്നതാണ് എന്ത്? സത്യലോകം. അതാണ് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്നറിയപ്പെടുന്നത്. ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നവനും എന്ന ശരീരത്തോടു കൂടിയവനും 1000 ശിരസ്സുകളോട് കൂടിയുമായ അദ്ദേഹത്തിന്റെ ശിരസ്സാണ്. അതാണ് അവസാനത്തെ ഭാഗം എന്ന് പറയുന്നത്. ആ ശിരസ്സാണ് അല്ലെ. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. സൂര്യനെയും ചന്ദ്രനെയും പോലുള്ള പ്രഭാപൂർണങ്ങളായ തേജോമയ ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇനി നമ്മള് ഈ 14 ലോകങ്ങൾ എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ഇപ്പൊ എല്ലാവർക്കും കിട്ടിയില്ലേ? ഓക്കെ. ഇനി അടുത്തത് എന്താണെന്നുണ്ടെങ്കിൽ ഇനി ഓരോരുത്തരും എവിടെയാണ് എന്നാണ് പറയുന്നത്. ഈ സൂര്യൻ ചന്ദ്രൻ അങ്ങനത്തത് ഭഗവാന്റെ ഏത് ഭാഗങ്ങളിലാണ് എന്നുള്ളതാണ് അടുത്തത് പറയുന്നത് കേട്ടോ. സൂര്യനെയും ചന്ദ്രനെയും പോലുള്ള പ്രഭാപൂർണമായ തേജോമയ ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ആകയാൽ അവ ഭഗവാന്റെ അതിബൃഹത്തായ മൂലരൂപത്തിന്റെ മാറിടമായി അറിയപ്പെടുന്നു. അതാണ് സ്വർഗലോകം നമ്മൾ പറഞ്ഞ ഭാഗമല്ലേ അവിടെ. അവിടെയാണ് എല്ലാ ദേവതമാരുടെയും ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞിട്ട് ഭൗതിക ലോകത്ത് എത്ര ലോകങ്ങളുണ്ട്? മഹർലോകമുണ്ട്, ജനലോകമുണ്ട്, തപോലോകമുണ്ട്, സത്യലോകമുണ്ട്. പക്ഷെ നമ്മൾ എവിടേക്ക് പോകണമെന്നാണ് പറയുക? സാധാരണ പറയാറ് സ്വർഗത്തിലേക്ക് പോകണമെന്നല്ലേ പറയുക. സ്വർഗം, ഭൂമി, പാതാളം എന്നുള്ളതാണ് നമ്മളുടെ കൺസെപ്റ്റിലുള്ളൂ അല്ലെ. ഈ സ്വർഗം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തേണ്ടത് എന്നാണ് നമ്മൾ പറയുക അല്ലെ. പക്ഷെ ഈ സ്വർഗലോകം എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ ഭൂമിയുടെ തൊട്ട് മേലെയുള്ള മകർലോകത്തിന് മേലെയുള്ള ഒരു ഗ്രഹം മാത്രമാണ്. ഭൗതിക ലോകത്തിലുള്ള ഒരു ഗ്രഹമാണ്. അവിടെയാണ് നമ്മൾ ആരാധിക്കുന്ന ആരൊക്കെ ഉള്ളത്? എല്ലാ ദേവതമാരും ഉള്ളത് എന്ന് മനസ്സിലാക്കണം. അതിന് ബ്രഹ്മാവ് ഒഴിച്ച് കേട്ടോ. അതിനുശേഷം അതിന്റെ മേലെയാണ് എന്ത് വരുന്നത്? തപോലോകം, ജനലോകം വരുന്നത്. അതിനു മേലെയാണ് എന്ത് വരിക? ഈ സത്യലോകം വരുന്നത്. മനസ്സിലാവുണ്ടോ? മകർലോകവും ജനലോകവും അതായത് പ്രപഞ്ച നിർവാഹകരായ ഉപദേവന്മാരുടെ ആസ്ഥാനങ്ങളായ സ്വർഗസ്ഥാനമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന മഹർലോകവും ജനലോകവും തപോലോകവും ഏറ്റവും ഉപരിയായി പരമോच्च സ്ഥാനത്തുള്ളതും ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ വരിഷ്ഠ അധികാരികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ വാസസ്ഥാനമായ സത്യലോകം. അപ്പൊ സത്യലോകം എന്ന് പറയുന്നത് അവിടെയാണ് നമ്മളുടെ ഗുണാവതാരങ്ങൾ ഉള്ളത്. ആരൊക്കെ? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ വാസസ്ഥാനമാണ് ഈ സത്യലോകം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഉപദേവതകളൊക്കെ ഏതേത് ഗ്രഹങ്ങളായിട്ടാണ് ഉള്ളത്? സ്വർഗം, മഹർലോകം, ജനലോകം, തപോലോകം, 4 ലോകങ്ങളിലായിട്ടാണ് ഉള്ളത്. അപ്പൊ സർവ്വ ജീവജാലങ്ങളിലും പരമാത്മാവായി വർത്തിക്കുന്ന ഈ വിഷ്ണു ക്ഷീരോദകസായി വിഷ്ണുവായി എന്നും അറിയപ്പെടുന്നു. കാരണസാഗരത്തിൽ അപ്പൊ ഈ ക്ഷീരോദകസായി വിഷ്ണുവിന്റെ ലോകം എവിടെയാണ്? സത്യലോകമാണ്. കാരണസാഗരത്തിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ പൊങ്ങിക്കിടക്കുന്നുണ്ട്. മാത്രവുമല്ല അവയിൽ ഓരോന്നിലും എണ്ണമറ്റ സൂര്യചന്ദ്രന്മാർ, സ്വർഗീയ ദേവന്മാർ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എന്നിവരോടൊപ്പം ഭഗവാന്റെ വിരാട് രൂപചിത്രീകരണവുമുണ്ട്. അവയെല്ലാം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അചിന്ത്യ ശക്തിയുടെ ഒരു ചെറിയ അംശത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവത്ഗീത 10:42 പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഇത് എന്താ പറയുന്നത്? ഇത്രയും ഈ വിരാട് രൂപം നമ്മൾ കാണുന്നത് ഇപ്പൊ നമ്മുടെ പ്രപഞ്ചമാണ് നമ്മൾ ആദ്യം കണ്ടത് അല്ലെ. ഈ ഭൂർലോകം, മഹർലോകം, സത്യലോകം, അങ്ങനത്തെ എത്രയോ പ്രപഞ്ചങ്ങളുണ്ട്. അപ്പൊ ഓരോ പ്രപഞ്ചത്തിലും ഈ എന്തുണ്ട്? ഈ സ്വർഗലോകമുണ്ട്, മഹർലോകമുണ്ട്, തപോലോകമുണ്ട്, ജനലോകം ഉണ്ട്. അവിടെയൊക്കെ എത്രയും ഇതേമാതിരി ഒരുപാട് ഉപദേവതകളുണ്ട്, അനേകം സൂര്യചന്ദ്രന്മാരുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രപഞ്ചത്തിൽ സൂര്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു പ്രപഞ്ചത്തിലും സൂര്യൻ ഉണ്ടാവും. ഇവരെല്ലാം ഒരാളാവണമെന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ സൂര്യന്റെ എന്താണ് ശാഖവംശത്തിൽ പറയുന്ന പണ്ട് എത്രയോ കോടി വർഷങ്ങൾക്ക് മുമ്പ് സൂര്യദേവനെ ഉപദേശിച്ചു എന്ന് പറയുന്നുണ്ട് അല്ലെ. സൂര്യദേവനായ വിവസ്വാന്. അപ്പൊ അന്നത്തെ സൂര്യദേവൻ ആരായിരുന്നു? വിവസ്വാനായിരുന്നു നമ്മുടെ പ്രപഞ്ചത്തിലുള്ളത്. പക്ഷേ
നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പ്രപഞ്ചത്തില് കലിയുഗമായിരിക്കുന്ന സമയത്ത് വേറൊരു പ്രപഞ്ചത്തിൽ സത്യയുഗമാകാം. എല്ലാ യുഗത്തിലും എല്ലാ ലോകങ്ങളിലും എല്ലാ പ്രപഞ്ചങ്ങളിലും ഒരുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുക. ഇപ്പൊ എവിടെയെങ്കിലും ഇപ്പൊ കൃഷ്ണാവതാരം നടന്നിട്ടുണ്ടാവും, ആ കൃഷ്ണാവതാര ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കോടിക്കണക്കിന് പ്രപഞ്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഓരോ സ്ഥലങ്ങളിലും ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ലീലകള് അനുസ്യൂതമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇപ്പൊ നമ്മൾക്ക് രാസലീലയില്ലെങ്കിലും വേറെ ഏതെങ്കിലും പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അചിന്ത്യ ശക്തിയുടെ ഒരു ചെറിയ അംശത്തിൽ മാത്രമാണ് ഈ ഓരോ പ്രപഞ്ചങ്ങളും നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രാദയോ ബാഹവ ആഹുരസ്ത്രാഹ, ഇന്ദ്രാദയോ കർണോപി ച ശ്രോത്രമമുഷ്യ ശബ്ദഃ, ന സത്യദസ്രൗ പരമസ്യ നാസേ, പ്രാണോസ്യ ഗന്ധോ മുഖമഗ്നിരിദ്ധഃ. ഹരേ കൃഷ്ണ. ഇന്ദ്ര ആദയക, സ്വർഗാധിപതിയായ ഇന്ദ്രനാൽ നയിക്കപ്പെടുന്ന ദേവന്മാർ. ബാഹവക, ബാഹുക്കൾ. ആഹുഹു, വിളിക്കുന്നു. ഉസ്രക, ദേവന്മാർ. കർണൗ, കർണങ്ങൾ. ദിശക, 4 ദിക്കുകൾ. ശ്രോത്രം, ശ്രവണശക്തി. അമുഷ്യ, ഭഗവാന്റെ. ശബ്ദക, ശബ്ദം. നാസത്യദസ്രൗ, അശ്വിനി കുമാരന്മാരെന്ന് അറിയപ്പെടുന്ന ദേവന്മാർ. പരമസ്യ, പരമോന്നതന്റെ. നാസേ, നാസാരന്ധ്രങ്ങൾ. ഘ്രാണക, ഘ്രാണശക്തി. അസ്യ, അദ്ദേഹത്തിന്റെ. ഗന്ധക, സുഗന്ധം. മുഖ, മുഖം. അഗ്നി. ഇത്തഖ, ഭാസ്വരം. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹത്തിന്റെ ബാഹുക്കൾ ഇന്ദ്രാദി ദേവന്മാർ. അപ്പൊ കണ്ടു, സൂര്യചന്ദ്രന്മാർ എന്താണെന്നാ പറഞ്ഞത്? മാറിടത്തിനെയാണ് റെപ്രസെന്റ് ചെയ്യണത് അല്ലെ. അതിന് ബാഹുക്കൾ ആരാണ്? ഇന്ദ്രാദി ദേവന്മാരാണ്. 10 ദിക്കുകൾ അദ്ദേഹത്തിന്റെ കർണങ്ങൾ. ഭൗതിക ശബ്ദം അദ്ദേഹത്തിന്റെ ശ്രവണശക്തിയും. ഭൗതിക ശബ്ദം എന്ന് പറഞ്ഞത് എന്താണ്? ഭൂതപ്രപഞ്ചത്തെയോ പ്രപഞ്ച ശക്തികളെയോ സംബന്ധിച്ച ശബ്ദം. നാസാരന്ധ്രങ്ങൾ 2 അശ്വിനി കുമാരന്മാരും. അതിഭൗതികമായ ഗന്ധം അദ്ദേഹത്തിന്റെ ഘ്രാണേന്ദ്രിയവും. മുഖം ഭാസുരമായ അഗ്നിയുമാകുന്നു. അപ്പൊ ഇനി അടുത്ത ഇതാണ് കേട്ടോ പറയുന്നത്, അടുത്ത വിശേഷണങ്ങളാണ് പറയണത്. ബാഹുക്കൾ എന്താണ്? ഇന്ദ്രാദി ദേവന്മാരാണ്. 10 ദിക്കുകൾ അദ്ദേഹത്തിന്റെ കർണങ്ങളാണ്. ഭൗതിക ശബ്ദം എന്ന് പറയുന്നത് എന്താണ്? ഭൂതപ്രപഞ്ചത്തെയോ പ്രപഞ്ച ശക്തികളെ സംബന്ധിച്ച ശബ്ദം എന്ന് പറയുന്നത് എല്ലാം ആരുടെ ശബ്ദമാണ്? അദ്ദേഹത്തിന്റെ ശ്രവണശക്തി. ഇനി നാസാരന്ധ്രങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? അശ്വിനി കുമാരന്മാരാണ്. ഇനി ആദിഭൗതികമായ ഗന്ധം എന്ന് പറയുന്നത് ഭൂമി നമ്മള് സൃഷ്ടി നടക്കുമ്പോ ആ ഒരു ഗന്ധം നമ്മളിലേക്ക് വരുന്നുണ്ടല്ലോ, അതിന്റെ ഫലത്തിലാണ് നമ്മൾ ഓരോന്നും അനുഭവിച്ചറിയുന്നത്. അപ്പൊ ആ സ്മെല്ല് എന്ന് പറയുന്നത്, ആ ഗന്ധം എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ഘ്രാണേന്ദ്രിയമാണ്. ഇനി മുഖം എന്താണ്? ഭാസുരമായ അഗ്നിയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീത 11-ാം അധ്യായത്തിൽ നൽകിയിരിക്കുന്ന വിശ്വരൂപാത്മാവായ പരമദിവ്യോത്തമ പുരുഷന്റെ വിവരണം കൂടുതൽ വിശദമായി ഇവിടെ ശ്രീമദ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇത് നമ്മൾ ഭഗവത്ഗീതയിലെ 11-ാം അധ്യായത്തിൽ കണ്ട അതേ വിരാട് രൂപമാണ് വർണ്ണിക്കുന്നത്. ഇത് കുറച്ച് ഓരോരുത്തരും എവിടെയാണ് എന്നുള്ളത്. ഭഗവത്ഗീതയിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ. അനേകം എല്ലാ ദേവന്മാരെയും കണ്ടു എന്നുള്ളത് മാത്രമാണ് അതിൽ പറയുന്നുള്ളൂ. പക്ഷെ അത് ഓരോരുത്തരും എവിടെയാണ്, എന്താണ് എന്നുള്ളതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവത്ഗീത 11:30 ഇപ്രകാരം വർണ്ണിച്ചിരിക്കുന്നു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ അമേയമായ തേജസ് കൊണ്ട് അങ്ങ് സൃഷ്ടിച്ച സർവ്വപ്രപഞ്ചങ്ങളെയും ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് ആവരണം ചെയ്യുന്നതും ഞാൻ കാണുന്നു. അവണ്ണം ഭഗവത്ഗീത പഠിതാവിന് ശ്രീമദ് ഭാഗവതം ബിരുദാനന്തര പഠനമാകുന്നു. അവ രണ്ടും പരിപൂർണ സത്യമായ കൃഷ്ണശാസ്ത്രമാകുന്നു. ആകയാൽ അവ രണ്ടും പരസ്പരാശ്രയങ്ങളാണ്. അപ്പൊ ഇതിലെന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ഭഗവത്ഗീത പഠിക്കുന്ന ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ, ഇൻസ്ട്രക്ഷൻസ് ആണ്. അതിനെ പൂർണ്ണമായിട്ട് നമ്മൾക്ക് വിസ്തരിച്ച് പഠിപ്പിക്കുന്നത് എവിടെയാണ്?
ഭാഗവതത്തിലാണ്. ഇപ്പൊ ഭാഗവതത്തിലാണ് നമ്മളിപ്പോ വിശ്വരൂപം നമ്മൾ പൂർണ്ണമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ ഓരോന്നും. അപ്പൊ ആദ്യം 14 ലോകങ്ങളുടെ പൊസിഷൻ പറഞ്ഞു. ഇനി ദേവതമാര് സൂര്യൻ ചന്ദ്രൻ എവിടെയാണ്? മാരടത്തിലാണ്. അതുപോലെ തന്നെ എന്താണ് അവരുടെ കൈകൾ എന്ന് പറയുന്നത് ഇന്ദ്രാദി ദേവതകളാണ്. ഇനി അശ്വിനി കുമാരന്മാരാണ് നാസാരന്ധ്രങ്ങൾ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. ഇനി അഗ്നി എന്ന് പറയുന്നത് മുഖമാണ്. അതുപോലെ തന്നെ പിന്നെന്താണ് പറഞ്ഞത്? ശ്രവണം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഭൗതിക ശബ്ദം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശ്രവണശക്തിയാണ്. അതായത് ഭൂതപ്രപഞ്ചത്തെയോ പ്രപഞ്ചശക്തികളെ സംബന്ധിച്ചുള്ള ശബ്ദമാണ്. അതുപോലെ തന്നെ അതിഭൗതികമായ ഗ്രന്ഥമാണ് അദ്ദേഹത്തിന്റെ ഘ്രാണേന്ദ്രിയം. നാസാരന്ധ്രങ്ങളാണ് അശ്വിനി കുമാരന്മാർ എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഘ്രാണേന്ദ്രിയം എന്ന് പറയുന്നത് എന്താണ്? അതിഭൗതികമായിട്ടുള്ള ഗന്ധമാണ് എന്നുള്ളത് പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് പറയാം നമ്മൾക്ക്? ഒരു ബിരുദാനന്തര ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ സ്റ്റഡി ആയിട്ട് എന്തിനെ പറയാം? ഭാഗവതത്തിനെ പറയാം എന്നുള്ളതാണ്. അപ്പൊ രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഭഗവത്ഗീതയില്ലാതെ ഭാഗവതം ഇല്ല, ഭാഗവതം ഇല്ലാതെ ഭഗവത്ഗീത ഇല്ല എന്ന് പറയുന്ന പോലെ രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിട്ടാണുള്ളത്. വിരാട് പുരുഷ ധാരണയിൽ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരമായ അമാനുഷിക രൂപത്തിൽ അതീശാധികാരം നടത്തുന്ന സർവ്വദേവന്മാരും നിയന്ത്രണാധികാരം പുലർത്തുന്ന സകല ജീവസത്തകളും ഉൾക്കൊള്ളുന്നതായി പറയപ്പെടുന്നു. അപ്പൊ അതായത് ഈ വിരാട് പുരുഷനിൽ ആരൊക്കെയാ ഉള്ളത്? അതീശാധികാരം നടത്തുന്ന സർവ്വദേവന്മാരും, അതായത് ഭഗവാന്റെ ഓഫീസേഴ്സ് ആയിട്ടുള്ള എല്ലാ ദേവന്മാരും അതിലുണ്ട്. അതുപോലെ തന്നെ നിയന്ത്രണാധികാരം, നമ്മൾക്ക് അത്രയ്ക്ക് അധികാരം ഉണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് എന്തെന്ന്? നമ്മൾ അധികാരികളാണെന്ന്. അതുകൊണ്ടാണ് നിയന്ത്രണാധികാരം പുലർത്തുന്നതെന്ന് പറയുന്നത് കേട്ടോ. ഭഗവാന്റെ അംശമാണല്ലേ എല്ലാവരും ഉൾക്കൊള്ളുന്നതായി പറയപ്പെടുന്നു. ഒരു ജീവസത്തയുടെ സുസൂക്ഷ്മമായ അംശം പോലും അധികാരപ്പെടുത്തപ്പെട്ട ഭഗവത് കർത്തൃത്വത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. അതായത് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇല്ല. നമ്മളെ എപ്പോഴും എന്താണ് മറ്റുള്ളവരാണ് നിയന്ത്രിക്കുന്നത് അല്ലെ? ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു കൊച്ചുകുട്ടിയെ നമ്മൾ വളർത്തുമ്പോൾ പോലും നമ്മൾ എന്താ ചെയ്യുന്നത്? അവരുടെ സേവ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ നിയന്ത്രണത്തിലാണ് നമ്മളുള്ളത്. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് എന്തെന്ന്? നമ്മൾക്ക് എല്ലാ ഫ്രീഡം ഉണ്ട്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് എല്ലാം നടക്കുന്നത് എന്നുള്ളത്. പക്ഷേ മറ്റുള്ളവർക്കനുസരിച്ച് നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഭഗവാന്റെ വിശ്വരൂപത്തിൽ ദേവന്മാരെല്ലാം ഉൾപ്പെടുന്നതാകയാൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ ബൃഹത്തായ ആദി ഭൗതിക രൂപഭാവത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മജ്ഞാനപരവും അതീന്ദ്രിയവും ശാശ്വതവുമായ കൃഷ്ണ ഭഗവാന്റെ രൂപത്തിലോ ആരാധിക്കുന്നത് വൃക്ഷച്ചുവട്ടിൽ പകരുന്ന ജലം വൃക്ഷത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങൾക്കും ഊർജം പകരുന്നത് പോലെ ദേവന്മാരെയും മറ്റെല്ലാ അവിഭാജ്യ ഘടകങ്ങളെയും പ്രസാദിപ്പിക്കുന്നു. ഇപ്പൊ നമ്മൾക്ക് മനസ്സിലാവേണ്ട, നമ്മൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ എവിടേക്കാണ് കൊടുക്കുന്നത്? നമ്മുടെ വയറ്റിലേക്കാണ് അല്ലെ? നമ്മൾ വേറെ ഏത് ഭാഗങ്ങളും ഭക്ഷണം കൊടുക്കുന്നില്ലെങ്കിലും നമ്മുടെ ഓരോ കൈയും കാലും ചെവിയും തലയും എല്ലാം അതിനാൽ പരിപോഷിപ്പിക്കപ്പെടുന്നുണ്ട് അല്ലെ? അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് എല്ലാ ഭാഗങ്ങളും കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റണത്. അല്ലെങ്കിൽ തലയൊന്നും വർക്കാവില്ലല്ലോ. അപ്പൊ അത് അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായി ഭഗവാന്റെ എവിടെയാണ് ദേവതമാരുള്ളത്, സ്വർഗ്ഗലോകം എവിടെയാണുള്ളത്, മഹർലോകം ഉള്ളത് ഒക്കെ ഭഗവാന്റെ ശരീരത്തിലാണ്. അപ്പൊ ആ ഭഗവാന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാവരും സന്തോഷപ്പെടില്ലേ? മനസ്സിലാവണോ? യഥാർത്ഥത്തിൽ മനസ്സിലാവണില്ലേ ഇപ്പോ? അതാണ് പറയുന്നത്. ഭഗവാന്റെ ആ ബൃഹത് രൂപം ആരാധിക്കുമ്പോ ഭഗവാൻ മാത്രമല്ല സന്തോഷിക്കുന്നത്, ആരാണ്? അതിലുള്ള എല്ലാ ഉപദേവതമാരും സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അത് ഏതെങ്കിലും ഒരു ഉപദേവതയ്ക്ക് മാത്രം കൊടുക്കുന്നത് ബാക്കിയുള്ള ദേവതമാർക്ക് കിട്ടുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ മാത്രം ആരാധിച്ചാൽ മതി, എല്ലാ ദേവതമാരും സന്തോഷിക്കും എന്ന് പറയുന്നത്. അപ്പൊ ഒരുവനെ വ്യത്യസ്തമായ ആഗ്രഹ പൂർത്തീകരണത്തിന് അനേകം ദേവന്മാരെ ഉപാസിക്കുന്നതിലൂടെ തെറ്റായി നയിക്കപ്പെട്ട് ആപത്ത് ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. യഥാർത്ഥ അസ്തിത്വം അഥവാ സത്ത സ്വയം ഭഗവാനാണ്. സർവ്വതും അദ്ദേഹത്തിൽ മാത്രം ഉൾക്കൊള്ളുന്നതാകയാൽ മറ്റെല്ലാവരും കാൽപ്പനികമാണ്, അയഥാർത്ഥങ്ങളാണ്. അതാണ് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലായിണ്ടാവും വിചാരിക്കണു. ഹരേ കൃഷ്ണ. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. 5 മിനിറ്റും കൂടി ഇല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ, ഒരു ശ്ലോകം കൂടി എടുക്കാം അല്ലെ? ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സൗരക്ഷിണീ ചക്ഷുർ അഭൂത് പതംഗഃ പത്മാനി വിഷ്ണോരഖനി ഉഭേ ച തത്പ്രോ വിജൃംഭ പരമേഷ്ടിധിഷ്ണ്യ
ബ്രൂഹി ചുംബ അപ്പോസ്യ താലു രസ ഏവ ജിഹ്വാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്യൗ ബഹിരാകാശ മണ്ഡലം, അക്ഷിണി നേത്രഗോളങ്ങൾ, ചക്ഷുഹു നേത്രങ്ങളുടെ ഇന്ദ്രിയങ്ങൾ, അഭൂത് അത് അപ്രകാരമായി തീർന്നു, പതംഗ സൂര്യൻ, പക്ഷ്മാണി കൺപോളകൾ, വിഷ്ണോഹോ ദിവ്യോത്തമ പുരുഷനായ ശ്രീ വിഷ്ണുവിന്റെ, അഖനി രാവും പകലും, ഉഭേ രണ്ടും, തത് അദ്ദേഹത്തിന്റെ, ഭ്രൂപുരികങ്ങൾ, വിജൃംഭക ചലനങ്ങൾ, പരമേഷ്ടി പരമസത്ത ബ്രഹ്മാവ്, ധീഷ്ണ്യം പദവി, ആപഹ ജലദേവനായ വരുണൻ, അസ്യ അദ്ദേഹത്തിന്റെ, താലു അണ്ണാക്ക്, രസക ചാറ്, ഏവ തീർച്ചയായും, ജിഹ്വാ നാക്ക്. ഹരേ കൃഷ്ണ. വിവർത്തനം. പ്രഭാതിക്ക് കാഴ്ചശക്തിയായി അനന്തമായ ബഹിരാകാശ മണ്ഡലം അദ്ദേഹത്തിന്റെ കൺകുഴികളാണ്. നേത്രഗോളങ്ങൾ സൂര്യനും അദ്ദേഹത്തിന്റെ കൺപോളകൾ രാവും പകലുമാകുന്നു. അദ്ദേഹത്തിന്റെ പുരികങ്ങളുടെ ചലനങ്ങളിൽ ബ്രഹ്മാവും അതുപോലുള്ള ഉത്തമദേവന്മാരും വസിക്കുന്നു. അദ്ദേഹത്തിന്റെ അണ്ണാക്ക് താലു ജലദേവനായ വരുണനും, നാവ് സർവ്വതിന്റെയും രസം അഥവാ സത്യമാകുന്നു. നോക്കൂ, ഇനി കാഴ്ചശക്തിയായിട്ട് എന്താ വരുന്നത്? ബഹിരാകാശ മണ്ഡലമാണ്, നമ്മുടെ ആകാശമാണ് കാണുന്നത് അല്ലെ. അദ്ദേഹത്തിന്റെ, അതായത് ബഹിരാകാശ മണ്ഡലം എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ കൺകുഴികൾ. നേത്രഗോളങ്ങൾ എന്താണ്? സൂര്യനാണ് അല്ലെ. അദ്ദേഹത്തിന്റെ കൺപോളകൾ രാവും പകലുമാണ്. അത് കണ്ണ് അടച്ചു തുറക്കണ മാതിരി, അതാണ് അതിന്റെ ഇത് കേട്ടോ. കണ്ണടയ്ക്കുമ്പോൾ നമുക്ക് കാണില്ലല്ലോ, ഇരുട്ടാണ്. അപ്പൊ കൺപോളകളാണ് രാവും പകലും. ഇനി അദ്ദേഹത്തിന്റെ പുരികങ്ങളുടെ ചലനങ്ങളിൽ ബ്രഹ്മാവും, പുരികങ്ങളുടെ ചലനങ്ങളിലാണ് ബ്രഹ്മാവ് പറയുന്നത്, അതുപോലെയുള്ള ഉത്തമദേവന്മാരും വസിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ അണ്ണാക്ക് ജലദേവനായ വരുണനാണ്, നാവ് സർവ്വതിന്റെയും രസം അഥവാ സത്യമാകുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭാതിക്ക് ജയ്. ഈ ശ്ലോകത്തിൽ സൂര്യനെ ചിലപ്പോൾ നേത്രഗോളമായും ചിലപ്പോൾ അനന്തമായ നഭോമണ്ഡലമായും ചിത്രീകരിക്കുന്നത് സാമാന്യ ബുദ്ധിക്ക് പരസ്പര വൈരുദ്ധ്യമായി അനുഭവപ്പെട്ടേക്കാം അല്ലെ. നമ്മൾ ആദ്യം എന്താ പറഞ്ഞത്? ഇതിനു മുമ്പ് പറഞ്ഞപ്പോ നഭോമണ്ഡലാണ് എന്നാണ് പറഞ്ഞത്. സൂര്യ ചിലപ്പോൾ നേത്രഗോളാണ് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പോ എന്നാൽ ശാസ്ത്രങ്ങളിലെ അനുശാസ്ത്രങ്ങൾക്ക് സാമാന്യ ബുദ്ധിക്ക് ഇടമില്ല. നാം നിശ്ചയമായും ശാസ്ത്രവർണ്ണനകളെ അതേപടി സ്വീകരിച്ച് അംഗീകരിക്കണം. കൂടാതെ സാമാന്യ ബുദ്ധിയെ അവഗണിച്ച് വിരാട് രൂപ വിന്യാസത്തിൽ കൂടുതൽ ഏകാഗ്രമാകണം. സാമാന്യ ബുദ്ധി സർവ്വതാ അപൂർണമാണ്. അതേസമയം ശാസ്ത്രങ്ങളിലെ വർണ്ണനകൾ സർവ്വതാ പരിപൂർണവും സൂക്ഷ്മവും കുറ്റമറ്റതുമാകുന്നു. എന്തെങ്കിലും വിരുദ്ധമുണ്ടെങ്കിൽ അത് നമ്മുടെ അപൂർണത അഥവാ ന്യൂനതയാകുന്നു, അല്ലാതെ ശാസ്ത്രങ്ങളുടേതല്ല. വേദവിജ്ഞാനത്തെ സമുപസ്ഥിതമാക്കേണ്ട വ്യവസ്ഥാപനമാണത്. ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, രണ്ടായിട്ട് ചിത്രീകരിക്കുമ്പോൾ നമ്മൾക്ക് ഡൗട്ട് വരാതെ ഇങ്ങനെ രണ്ടും ഒന്നായിട്ട് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റുക. എന്താണ്? സൂര്യനെ ഇങ്ങനെ നേത്രഗോള എന്ന് പറയുന്നുണ്ട്, അതേസമയം നഭോമണ്ഡല എന്ന് പറയുന്നുണ്ട്. രണ്ടും കൂടി എങ്ങനെയാണ് ശരിയാവണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ഈ ശാസ്ത്രങ്ങളിൽ പറയുന്നത്. മേ ബി നമ്മളും ആ ശുദ്ധ ഭക്തിയുടെ ലെവലിൽ എത്തുമ്പോൾ നമ്മൾക്ക് അത് മനസ്സിലാവുമായിരിക്കാം, അത് നമ്മളുള്ള കണക്ഷൻ എന്താണ് എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അനുസരിച്ച് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താണ് ഇതിൽ പറയുന്നത്? അതിൽ എന്താണോ പറയുന്നത് അതേപടി അംഗീകരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് എന്തുകൊണ്ടെന്ന് ആലോചിച്ച് പോയി കഴിഞ്ഞാൽ അതിന് ഒരിക്കലും നമ്മൾക്ക് ഉത്തരം കിട്ടില്ല എന്നുള്ളതാണ്. കുറെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുന്നതിന് മേലെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം എന്തായാലും എടുക്കുന്ന സമയമില്ലല്ലോ, നാളെ കേട്ടോ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദി ജയ്, പ്രഭാതിക്ക് ജയ്, ഗുരു മഹാരാജ് की जय, ഗൗരി പ്രേമാനന്ദേ. ഹരേ ഹരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.